റഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം 9 ഉം 10 ഉം നാളെ വ്യാഴം വെള്ളി ദിവസങ്ങളിലായി നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അല്ലാഹുവിൻ്റെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അഫ്ളലുസ് സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. പരിശുദ്ധമായ റമളാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പെന്ന് പറയുന്നത് ഷഹ്റുല്ലാഹിൽ മുഹറം, പരിശുദ്ധമായ മുഹറം മാസത്തിലുള്ള നോമ്പാണ്. മുഹറം എന്ന് പറയുന്നത് ഫഹുവ മിൻ അഫ്ളലിൽ അഷ്ഹുരിൽ ഫാദില, ശ്രേഷ്ഠമായ മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസം പരിശുദ്ധമായ മുഹറം മാസമാണ്. അല്ലത്തി തുഫ്തതിഹു ബിഹാ അസ്സനത്തുൽ ഹിജ്രിയ, ഹിജ്റ വർഷം തുടങ്ങുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിലൂടെയാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ആശൂറ, മുഹറം 10 നോമ്പിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞ ഒരു വർഷത്തിലെ പാപം മുഴുവനും പുറത്തു തരാനുള്ള കാരണമാണ് പരിശുദ്ധമായ മുഹറം 10 സോമു ആശൂറ, മുഹറം 10 നോമ്പെന്നുള്ളത്. അതോടുകൂടെ തന്നെ മുഹറം 9 കൂടി അള്ളാഹുവിൻ്റെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിക്കുമെന്ന് പ്രഖ്യാപിച്ചു. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ മുഹറം 9 കൂടി നോമ്പനുഷ്ഠിക്കുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മുഹറം 9 ഉം 10 ഉം നമുക്ക് നോമ്പനുഷ്ഠിക്കൽ സുന്നത്തായി മാറി. പരിശുദ്ധമായ കഴിഞ്ഞ റമദാൻ മാസത്തിലൊക്കെ നോമ്പ് ഖളാ ഉള്ള ആളുകൾക്ക് ആ പരിശുദ്ധമായ റമദാനിൻ്റെ നോമ്പ് ഖളാ വീട്ടുന്നതോടുകൂടെ ഇതിൻ്റെ നിയ്യത്ത് കരുതിയാൽ 2 നോമ്പിൻ്റെയും പരിശുദ്ധമായ റമദാൻ നോമ്പ് ഖളാ വീടുകയും അതോടുകൂടെ ഈ സുന്നത്ത് നോമ്പെടുത്ത പ്രതിഫലം ലഭിക്കുകയും ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ്. അതുകൊണ്ട് നോമ്പ് ഖളാ ഉള്ള ആളുകളൊക്കെ നാളെയും മറ്റന്നാളും വ്യാഴം വെള്ളിയുമായി മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പ് അനുഷ്ഠിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ മുഴുവനും നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ അള്ളാഹു നമുക്കും നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്കും തുറന്നു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.